invitees from Kanam, who would be shortly become a part of Travancore Foundation family. From the book of Isaiah, chapter 9, verse 6 says, "A child is born to us, a son is given to us, and he shall rule us. He will be called a Wonderful Counselor, Mighty God, Eternal Father, and Prince of Peace." The song we are going to present is considered a reverence to the shepherd after hearing the angels coming to adore the newborn Savior. Today, this hymn signifies and celebrates a coming together in worship to adore the loving blessings of Christ as He sacrificed Himself for our salvation. Let us sing together, O come all ye faithful. Yeah.
Nazareth into Judea, the city of David, which is called Bethlehem, because he was of the house and lineage of David, to be registered with Mary, his betrothed wife, who was with child. So it was that while they were there, the days were completed for her to be delivered. And she brought forth her firstborn son and wrapped him in swaddling cloth and laid him in a manger, because there was no room for them in the inn. Now they were in the same country, shepherds living out in the fields, keeping watch over their flock by night. And behold, an angel of the Lord stood before them, and the glory of the Lord shone around them, and they were greatly afraid. Then the angel said to them, "Do not be afraid, for behold, I bring you good tidings of great joy, which will be to all people. For there is born to you this day in the city of David a Savior, who is Christ the Lord. And this will be the sign to you: you will find a babe wrapped in swaddling clothes, lying in a manger." And suddenly there was with the angel a multitude of the heavenly host, praising God and saying, "Glory to God in the highest, and on earth peace, goodwill toward men." So it was, when the angels had gone away from them into heaven, that the shepherds said to one another, "Let us now go to Bethlehem and see this thing that has come to pass, which the Lord has made known to us." And they came with haste and found Mary and Joseph and the babe lying in a manger. Now, when they had seen him, they made widely known the saying which was told them concerning this child. ആ കഥ ഇപ്രകാരമാണ്. പലസ്തീൻ നാട്ടിലെ മഞ്ഞു പെയ്യുന്ന മാമരം കൊച്ചുന്ന മഴക്കാടുകളിൽ മൂന്ന് കൊച്ചു മരങ്ങൾ വളർന്നു വന്നു. വളർന്നു വളർന്നു വലുതായപ്പോൾ ആ മൂന്ന് മരങ്ങൾക്കും വ്യത്യസ്തമായ മൂന്ന് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു പൈൻ മരം, ഒരു ഓക്കുമരം, ഒരു അക്കേഷ്യ മരം. ഓക്കുമരത്തിന്റെ ആഗ്രഹം വളർന്നു വളർന്നു വലുതായി, എനിക്കൊരു സ്വർണ്ണ പെട്ടിയായിട്ട് മാറണം. രാജാക്കന്മാരുടെയും മന്ത്രിമാരുടെയും പ്രധാന ആളുകൾ കൊണ്ടു നടക്കുന്ന ഓർണമെന്റ്സ് കൈ സൂക്ഷിക്കുന്ന ഒരു സ്വർണ്ണ പെട്ടിയാകണം. രണ്ടാമത് ഒരു അക്കേഷ്യ മരമുണ്ട്, അതിന്റെ ആഗ്രഹം ലോകത്തിലെ ഏറ്റവും വലിയ റോയൽ ഷിപ്പായിട്ട് മാറണം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആഡംബര കപ്പലായിട്ട് എനിക്ക് മാറണം. മൂന്നാമതൊരു പൈൻ മരം, അതിന്റെ ആഗ്രഹം ലോകത്തില് ഒരിക്കലും ഉറയ്ക്കപ്പെടാതെ എല്ലാവരിലും അറിയപ്പെടുന്ന ഏറ്റവും ടോളസ്റ്റ്
ഏറ്റവും ഉയരമുള്ള മരം എന്ന പേരിൽ ഞാൻ മാറ്റപ്പെടണം. എന്നാൽ വർഷങ്ങളും മാസങ്ങളും ദിനങ്ങളും ഒക്കെ കടന്നുപോയി, ഈ മൂന്ന് മരങ്ങളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ ഒന്നും നടന്നില്ല. ഓക്കുമരം ഒരു സ്വർണ്ണപ്പെട്ടിയാകണമെന്ന് ആഗ്രഹിച്ചു എങ്കിലും അതിനെ കൊണ്ടുപോയി ഉപയോഗിച്ചത് ഒരു കന്നുകാലി കൂടി ഒരു പശുത്തൊഴുത്തുണ്ടാക്കാണ് ഉപയോഗിച്ചത്. രണ്ടാമതായി അക്കേഷ്യ മരത്തിന്റെ ആഗ്രഹം വലിയ ഷിപ്പാകണം, ആഡംബര കപ്പലാകണം. എന്നാൽ ഉപയോഗിച്ചതോ ഒരു മുക്കുവിന്റെ വഞ്ചിയാക്കി അതിനെ ഉപയോഗിച്ചു. ഒരിക്കലും ആരും എന്നെ മുറിക്കരുതെന്ന് ആഗ്രഹിച്ച പൈൻ മരത്തെ രണ്ട് കഷ്ണമാക്കി അതിനെ മുറിച്ചിട്ടു. സ്വപ്നങ്ങളൊക്കെ തകർന്നടിഞ്ഞ് ഒരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതായ വാചകം ഭൂമിയിൽ വീണ്ടും ധ്വനിച്ചു. അത്യുന്നതങ്ങളെ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം, യേശുനാഥന്റെ ജനനം. ഇന്നത്തെ പോലെ തന്നെ രൂക്ഷിതമായ നമ്മൾ കാണുന്ന പോലെ ഇത്ര മനോഹരമായ സമയത്തായിരുന്നില്ല യേശുദേവൻ ജനിച്ചത്. എല്ലായിടത്തും പ്രശ്നങ്ങൾ, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പോലെ പൗരത്വ രജിസ്റ്റർ പോലെയ കറന്റ് ഇഷ്യൂസ് പോലെ തന്നെ ഒരു പ്രശ്നം നടമാടുന്ന ഒരു സമയത്താണ് യേശുവും ജനിക്കുന്നത്. നസ്രത്തിൽ നിന്നും തന്റെ സ്വന്തം സ്ഥലങ്ങളിൽ നിന്നൊക്കെയും പലായനം ചെയ്ത് ഒരു അഭയാർത്ഥിയെ പോലെ പല സ്ഥലങ്ങളിൽ മാറി മാറി സഞ്ചരിച്ച് ബത്ലഹേമിലെ ഒരു പുൽക്കുട്ടിൽ ഒരു അഭയാർത്ഥിയുടെ മകനായി ജനിക്കേണ്ടി വന്നപ്പോഴും ഇന്നത്തെ സ്വീകരണങ്ങൾ ലഭിക്കാതെ വന്നപ്പോഴും ആ കഥാകാരൻ ഇപ്രകാരം എഴുതി, അന്ന് ജന്മം കൊടുക്കുവാൻ യോസഫിന് ആ ആട്ടിടയന്മാർ കാട്ടിക്കൊടുത്തതായ ആ പുൽത്തൊട്ടിയിൽ ശേഷിച്ച കഷ്ണങ്ങൾ ആശാരിയായ യോസഫ് ഉപയോഗിച്ച് ഒരു നല്ല പുൽക്കൂട് അല്ലെങ്കിൽ ഒരു ക്രിബ് അവിടെ ഉണ്ടാക്കി, ഒരു തൊട്ടിലുണ്ടാക്കി യേശു കുഞ്ഞിനെ അതിലകത്ത് കയറ്റി കിടത്തി. ദീർഘനാളുകളായി തന്റെ ആഗ്രഹം നഷ്ടപ്പെട്ടു പോയ ദുഃഖത്തിൽ കിടന്നായ ആ ഓക്കുമരത്തിന്റെ ആഗ്രഹം അത്ഭുത മന്ത്രിയായ വീരനാം ദൈവമായ നിത്യപിതാവായ സമാധാന പ്രഭുവായ യേശു കുഞ്ഞിനെ ആ തൊട്ടിക്കകത്തേക്ക് സ്വീകരിച്ചപ്പോൾ ദീർഘനാളോ നഷ്ടപ്പെട്ടു പോയ ആഗ്രഹം സാക്ഷാത്കരിച്ചു. ഏറ്റവും ദിവ്യമായ സമ്പത്ത്, ഏറ്റവും വിലയേറിയ നിധി തന്നിലേക്ക് സ്വീകരിക്കുവാൻ ആ ഓക്കുമരത്തിന് കഴിഞ്ഞു. വർഷങ്ങൾ പലത് കഴിഞ്ഞു, അക്കേഷ്യ മരം അത് കടന്നുപോയി ഏതോ ഒരു മുക്കുവന്റെ വഞ്ചിയായിട്ട് പല വട്ടം പല കാറ്റുകളും കോളുകളും കണ്ട് അനവധി മഴകളും അനവധി വെയിലും ഏറ്റ് കടൽ തീരത്തും കടലിലുമായി ജീവിതം നയിച്ചുകൊണ്ടിരുന്നു. മനുഷ്യർ അറപ്പുളവാക്കുന്നതായ ദൂക്ഷ ഗന്ധവുമായി താൻ ജീവിക്കുകയാണ്, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടവനായി. എന്നാൽ ഒരു ദിവസം തന്റെ പരസ്യ ശുശ്രൂഷ അവളിൽ യേശു ഇപ്രകാരം പറഞ്ഞു, പത്രോസ് നിന്റെ പടകിനെ ആ കരയിലേക്ക് അല്പം ഒന്ന് നിൽക്കുക, ഞാൻ അതിലേക്ക് ഒന്ന് കയറട്ടെ. ദീർഘനാൾ വേദന സഹിച്ചു കിടന്നായ ആ പടകിലേക്ക് യേശു കർത്താവ് ഒന്ന് കയറി കഴിഞ്ഞപ്പോൾ ഒരു ആഡംബര കപ്പലാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, ഒരു മുക്കോ വഞ്ചിയെ താൻ മാറ്റപ്പെട്ടു. എങ്കിലും ദിവ്യമായ ഒരു സമാധാനം ആ പടകിൽ നിലനിൽപ്പ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഒരിക്കലും ആരും എന്നെ വെട്ടിമുറിക്കരുതെന്ന് ആഗ്രഹിച്ച പൈൻമരം രണ്ട് കഷ്ടമായി കിടക്കേണ്ടി വന്നാലും 33 തിരുവയസ്സിൽ യേശുവിനെ ക്രൂശിക്കുവാനായി ഗോൽഗോത്ത മലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ക്രൂശ് മരമായി ഉപയോഗിച്ചത് ഈ പൈൻമരമാണെന്നും ലോകമെന്നും ഇന്ന് മനുഷ്യർ ആരാധന വസ്തുവായി അല്ലെങ്കിൽ ആരാധനയ്ക്ക് രൂപമായി മാറ്റിയത് ഈ ഒരു പൈൻമരത്തിന്റെ പുരുഷനെയാണെന്നും കഥ പറയുന്നു. ഞാൻ പറഞ്ഞത് മൂന്ന് മലകളുടെ കഥയാണെങ്കിലും പല സ്വപ്നങ്ങളും പല ആഗ്രഹങ്ങളും പല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരുമായിരിക്കാം. ഒരുപക്ഷെങ്കിൽ ഒരു മരത്തിന്റെ മൂന്ന് മരങ്ങളുടെ കഥയാണ് പറഞ്ഞത് കൊണ്ട് അത് നമ്മളുമായി ബന്ധപ്പെടാതിരിക്കുന്നില്ല. ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ സാക്ഷാത്കാരങ്ങളോ പൂർണ്ണതയിൽ എത്തുവാൻ സാധിച്ചില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പു തരാം, യേശുവിന്റെ ജനനം നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റുന്നതാണ്. യേശു പുൽക്കുട്ടി ജനിക്കുകയല്ല, ഹൃദയത്തിൽ ജനിക്കുന്നുവെങ്കിൽ നമ്മുടെ എത്ര നഷ്ടമായ സ്വപ്നങ്ങളും നഷ്ടമായ ആഗ്രഹങ്ങളും നഷ്ടമായ പ്രതീക്ഷകൾക്കും വീണ്ടും ഒരു പുനർജീവൻ, ഒരു പുതു സന്തോഷം, ഒരു പുതിയ ഭാവി, ഒരു പുതിയ ജീവൻ നൽകുവാൻ ദൈവം വിശ്വസ്തനാണ്. വളരെ സന്തോഷം. നിങ്ങളുടെ ഏറ്റവും എന്നെ ഇഷ്ടപ്പെട്ട ഗാനം നമ്മുടെ 90 വയസ്സുള്ള പ്രിയ അപ്പച്ചന്മാരും അമ്മച്ചമാരും പാടിയതായ ജിംഗിൾ ബെൽസ് എന്ന ഗാനമാണ്. ഇന്നത്തെ ഈ ക്രിസ്മസ് സന്ധ്യ ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്നതാകട്ടെ. നഷ്ടപ്പെട്ട നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പുതുചിറകൾ നൽകി വാനവിഹായസിലേക്ക് പറന്നു കഴിയുവാൻ പ്രതീക്ഷകളാകട്ടെ. എല്ലാ ആശംസകളും ടൗൺ ഗുഡ് ഫൗണ്ടേഷൻ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നേരുകയും എല്ലാവർക്കും ഇവിടെയുള്ള എല്ലാ റെസിഡൻസിനും അവരുടെ റിലേറ്റീവ്സിനും ഇവിടുത്തെ സ്റ്റാഫിനും മറ്റെല്ലാം ഇവിടെ ഞങ്ങൾ ശ്രമിക്കുന്ന എല്ലാ പ്രിയമുള്ളവർക്കും സന്തോഷപൂർണമായ ഒരു പുതുവത്സരക്കാലവും നല്ലൊരു ക്രിസ്മസും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ മശിഹായുടെ ജനനത്തിൻ്റെ പ്രകൃതിക്കും മറ്റു ജീവജാലങ്ങൾക്കും ഉണ്ടായ ആനന്ദത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള ബേത്ലഹേപുരത്തിൽ അവതരിച്ച യേശു എന്ന് തുടങ്ങുന്ന ഈ ഗാനം നമുക്ക് ശ്രവിക്കാം.
ഫ്രണ്ട്സ്, അപ്പച്ചമാരെ, അമ്മച്ചമാരെ, ട്രാവൻകൂറിൻ്റെ സ്റ്റാഫ് അംഗങ്ങളെ, ബാക്കി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവം ഞാൻ ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷത്തിൽ, ഈ നയനമനോഹരമായ അന്തരീക്ഷത്തിൽ ട്രാവൻകൂർ ഫൗണ്ടേഷൻ ഇവിടെ ഒരുക്കിയിരിക്കുന്ന ക്രിസ്മസ് കരൾ ഗാന പരിപാടി അത്യന്തം ചേതോഹരവും വർണ്ണമനോഹരവും കാതുകൾക്ക് ഇമ്പമേറുന്നതും ഒക്കെയാണ്. ഒരിക്കലും ട്രാവൻകൂറിൻ്റെ ഇത്തരം പരിപാടികൾ മോശം വരികയല്ല. കാരണം വളരെ ദീർഘദൃഷ്ടിയോടെ ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ശ്രീ ജിജി ഫിലിപ്പ് നടപ്പിലാക്കുന്ന പദ്ധതികൾ ഒന്നും പരാജയപ്പെട്ടിട്ടില്ല, പരാജയപ്പെടുകയുമില്ല. ഞാനതിന് അങ്ങേയറ്റം സന്തോഷിക്കുന്ന ഒരാളാണ്. ട്രാവൻകൂറിൻ്റെ വളർച്ചയിൽ ഓരോ വർഷവും ഞാൻ കണ്ണിമ ചിമ്മാതെ നോക്കി ഇരിക്കുന്ന ഒരു അനുഭാവം ഉള്ള ഒരു വ്യക്തിയാണ്. കാഞ്ഞിരപ്പള്ളി സീനിയർ സിറ്റിസൺ ഫോറം കഴിഞ്ഞ 21 വർഷമായി പ്രവർത്തനം ആരംഭിച്ചിട്ട്. അപ്പം ഞാനും ഇതിൻ്റെ മാനേജിംഗ് ട്രസ്റ്റി ജിജി ഫിലിപ്പുമായിട്ടുള്ള ബന്ധം, ഞങ്ങൾ കുട്ടിക്കാലത്ത് ഒരു ഇൻ്റർനാഷണൽ സെമിനാറിൽ പങ്കെടുത്തപ്പോൾ തുടങ്ങിയതാണ്. അത് ഇന്ന് വരെ യാതൊരു ശൈഥില്യവുമില്ലാതെ വളരെ ദൃഢതയോടെ മുമ്പോട്ട് പോവുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വൈശിഷ്ട്യമാർന്ന വ്യക്തിത്വം അതെന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. വളരെ സമർപ്പിത ജീവിതം നയിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഇത്തരമൊരു സ്വപ്നം ആവിഷ്കരിച്ചതിലൂടെ കേരളത്തിലങ്ങോളം ഇങ്ങോളമുള്ള ഒട്ടേറെ മുതിർന്ന പൗരന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നൽകുന്ന സേവനം, ത്യാഗപൂർണമായ സേവനം, അത് എത്രയോ മഹത്തരമാണെന്ന് എനിക്ക് വിശേഷിപ്പിക്കാതെ വയ്യ. ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ശ്രീ ജി ജി ഫിലിപ്പ് ഈ പ്രസ്ഥാനത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളിലും മുമ്പോട്ടുള്ള പ്രയാണത്തിലും എത്രയോ കാര്യക്ഷമമായ നേതൃത്വമാണ് നൽകുന്നത് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. എനിക്കിവിടെ 5 മിനിറ്റ് ആശംസ അർപ്പിക്കാൻ അനുവാദം തന്നിട്ടുണ്ട്. ഞാനിതെല്ലാം കാണുമ്പോൾ, ഞാൻ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അതാ ക്രിസ്മസ് കാരൾ ഗാന പരിപാടി ഉണ്ടെന്ന് കേട്ടപ്പം വിളിച്ചില്ലെങ്കിലും ഞാൻ വരുമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഇവിടെ എല്ലാവരും തന്നെ നല്ല ഗാനങ്ങൾ ആലപിക്കുന്ന കേൾക്കുമ്പോൾ ഈ സുന്ദരമായ ആവിഷ്കാരം കാണുമ്പോൾ എനിക്ക് നാലുകളെയും പാടാൻ തോന്നിപ്പോവുക. സ്വർഗം താൻ ഇറങ്ങി വന്നതോ, സ്വപ്നം പീലി നിർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകഴുന്നതൊക്കെയും ഇവിടെ ഒന്നു ചേർന്നലിഞ്ഞതോ എന്നെനിക്ക് തോന്നിപ്പോവുക. വാസ്തവത്തിൽ ക്രിസ്മസ് എന്താണ്? സ്വർഗം താണിറങ്ങി വന്നതാ. യേശു താണിറങ്ങി വന്നു, മനുഷ്യപുത്രനായിട്ട് ഇവിടെ അവതരിച്ചു, അല്ലേ? സ്വർഗം താണിറങ്ങി വന്നതാ. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ടെടുത്തത് പാടാൻ. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അവിടെ ഒരാളിരുന്ന് കണ്ണുരുട്ടാൻ തുടങ്ങി. എനിക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സമയം കഴിഞ്ഞു. എല്ലാ ആശംസകളും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും എല്ലാ ആശംസകളും ദൈവം അനുഗ്രഹിച്ച് നമുക്ക് നൽകട്ടെ. ട്രാവൻകൂർ ഫൗണ്ടേഷൻ എന്ന മഹത്തായ ഈ പ്രസ്ഥാനം ഉത്തരോത്തരം വളർച്ച പ്രാപിക്കട്ടെ. ഒട്ടേറെ കുടുംബങ്ങൾക്ക് ആശയും ആശ്രയവുമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നന്ദി, നമസ്കാരം. ഡിസംബർ മാസത്തിൽ നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്? സാന്റാക്ലോസ്. യെസ്, സാന്റാക്ലോസ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരാഴ്ച മുമ്പ് സാന്റാക്ലോസിന് ഒരു മെയിൽ അയച്ചിരുന്നു, പിന്നെ 20th ട്രാവൻകൂർ ഫൗണ്ടേഷനിൽ ഇതുപോലെ ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുന്നുണ്ടെന്ന്. പക്ഷേ പുള്ളി ഇവിടെ നിന്ന് കാണുന്നില്ല. ഈ സമയത്ത് വരാമെന്ന് എന്നോട് പറഞ്ഞു. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മ്യൂസിക് പ്ലേ ചെയ്യാം.
അദ്ദേഹം വരുമോ നോക്കാം. അദ്ദേഹം തികച്ചും സന്തോഷമാണ്, കാരണം അദ്ദേഹം ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് സ്നേഹമുള്ളിടത്തേക്ക് കടന്നു വരുവാനാണ്. നമ്മൾ ലോകത്തേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയാണെങ്കിൽ ലോകത്തെ എല്ലായിടത്തും സ്നേഹം കുറയുന്നത് അദ്ദേഹത്തെ വളരെയധികം വിഷമിപ്പിക്കുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ട്രാവൻകൂർ ഫൗണ്ടേഷനിൽ നമ്മൾ എല്ലാവരും വളരെ സ്നേഹത്തോടെയും സഹകരണത്തോടെയും കഴിയുന്നത് അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം യാതൊരു മടിയും കൂടാതെയാണ് ഇവിടെ കടന്നെത്തിയത്. നമ്മോടെല്ലാം അദ്ദേഹത്തിന് തീർച്ചയായും വളരെയധികം സ്നേഹമുണ്ട്. അദ്ദേഹം ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. നമ്മൾ പാടിയ ഓരോ ഗാനങ്ങളും അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായി. വീണ്ടും അടുത്ത ക്രിസ്മസിന് അദ്ദേഹം വരുമെന്നാണ്, ഇവിടെ കൃത്യമായി വരുമെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുള്ള ക്രിസ്മസ് ആശംസകളും നേരുന്നു. ഇന്നത്തെ ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വന്നു ചേർന്നിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ അതിഥികളെ, നിങ്ങൾക്കേവർക്കും എന്റെ സ്നേഹവന്ദനം. അധികം ദീർഘിപ്പിക്കാതെ ഞാൻ എന്റെ കർത്തവ്യം നിറവേറ്റാം. ബിക്കോസ് നമ്മളുടെ ഒരു മനസ്സ്, പ്രത്യേകിച്ച് പ്രസംഗങ്ങൾ കേൾക്കുവാനുള്ളൊരു മനസ്സല്ലല്ലോ, പാകമായ ഒരു മനസ്സല്ല അറ്റ് പ്രസന്റ്. ബിക്കോസ് പ്രത്യേകിച്ച് സാന്റാക്ലോസ് ഒക്കെ വന്നുപോയ ഒരു സന്തോഷത്തിന്റെ ഭാവത്തിലിരിക്കുമ്പോൾ വലിയ ചിന്തകൾക്ക് നമ്മൾക്ക് ഇടമില്ല. ഒരു സംഭവം കഴിഞ്ഞ ഒരു ദിവസം ഒരു അച്ഛൻ
അച്ഛൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവമാണ് പങ്കുവെച്ചത്. അതോടുകൂടെ ഞാൻ ആരംഭിക്കട്ടെ. കാതലിക്സിന്റെ കാരോൾ റൗണ്ട്സ് പോകുമ്പോൾ ഉണ്ണിയേശുവിന്റെ രൂപവും പിടിച്ചുകൊണ്ടാണ് അവർ പണ്ടൊക്കെ പോയത്. ഇപ്പോഴും അങ്ങനെയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ അച്ഛനന്ന് കുഞ്ഞായിരുന്നപ്പോൾ സ്ഥിരമായിട്ട് ഉണ്ണിയേശുവിന്റെ രൂപം പിടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങ് വയനാട് സ്ഥലത്താണ്, കുന്നുകളൊക്കെയുള്ള ആ ഒരു സ്ഥലത്തായിരുന്നു. അവർ തിരിച്ചുപോയി വീണടത്തെല്ലാം തപ്പി അതുപോലെ രൂപം പോലെയൊക്കെ തോന്നുന്നതൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതിൽ ഒരു രൂപം സ്ഥലയുടെ ഭാഗം കിട്ടി. ആ ഭാഗം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് വീട്ടിൽ കയറി പാട്ടൊക്കെ പാടി. പാട്ടൊക്കെ പാടി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ മാതാവ് പറഞ്ഞു, ഇവിടുത്തെ കുഞ്ഞ് 11:30 വരെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഉണ്ണിയേശുവിനെ കാണാനായിട്ട്. അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഉണ്ണിയേശുവിനെ കാണാനായിട്ട്. അതുകൊണ്ട് ആ ഉണ്ണിയേശുവിനെ ഒന്ന് തരുക, ആ കുഞ്ഞിന്റെ ഒരിക്കലൊന്ന്. കുഞ്ഞങ്ങ് ഉറങ്ങിപ്പോയി, അവനെ ഒന്ന് ഒരു ചുംബനം കൊടുത്തിട്ട് കൊണ്ടു തരാമെന്ന് പറഞ്ഞു. ഇവരാകപ്പാടെ പ്രശ്നമായി. ഈ കൈ കൊടുത്ത ഉണ്ണിയേശുവിന്റെ തല താഴെ പോകും. അവരൊരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. കൊടുക്കാനും പറ്റത്തില്ല, എന്ത് ചെയ്യണമെന്ന് വിഷമിച്ച് നിന്നപ്പോൾ ആ കൂട്ടത്തിൽ ഇച്ചിരി പ്രായമുണ്ടായിരുന്ന ഒരു അപ്പച്ചൻ പറഞ്ഞു, നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ആർക്കാ നമ്മൾ ചുംബനം കൊടുക്കുന്നത്? ഇപ്പോഴാണ് നമ്മൾ കണ്ണടച്ചൊക്കെ കിടക്കുന്നവർക്ക് ചുംബനം കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി, ഉറങ്ങിക്കിടക്കുന്നവർക്ക് ചുംബനം കൊടുക്കുന്നത് ആരാ നമുക്കറിയാവല്ലോ. മാത്രമല്ല, കുഞ്ഞുങ്ങൾ ഉറങ്ങുമ്പോൾ ആരെങ്കിലും ചുംബനം കൊടുക്കുമോ? ഉറങ്ങുമ്പോൾ കൊടുക്കുന്നത് ദോഷമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലയോ? ഒരു പേടിയൊക്കെ ഉണ്ടല്ലോ സാധാരണ ഉറങ്ങുന്ന കുഞ്ഞുങ്ങളെ ചുംബിക്കല്ലെന്നൊക്കെ. ഈ പേടിപ്പെടുത്തലില് അവരങ്ങ് അടങ്ങി. ഞാൻ ആ ക്രിസ്മസ് കരോള് ഒരു ഭംഗിയായിട്ട് അവസാനിപ്പിച്ചു. ഇന്നും ധാരാളം പേടികൾ നമുക്കുണ്ട്. പലവിധത്തിലുള്ള പേടിപ്പെടുത്തലുകൾ. ഇന്ന് ആശംസ പറഞ്ഞപ്പോഴും ആദ്യം പറഞ്ഞ അദ്ദേഹം പറഞ്ഞു, ഇതിന്റെ തന്നെ പാർട്ട്ണറായിട്ടുള്ളത്, യേശുക്രിസ്തുവിന്റെ ജനന സമയത്തും വളരെ അധികം പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. വളരെ ഭയാശങ്കകൾ നിറഞ്ഞ, ഇറ്റ് വാസ് എ ടൈം ഓഫ് കൺഫ്യൂഷൻ ആൻഡ് കയോസ്, നോട്ട് സ്റ്റേബിൾ. നാളെ എന്താ സംഭവിക്കുന്നെന്ന് അറിയാമെത്താത്ത ഒരു സാഹചര്യം. സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക അരാജകത്വം നിലനിന്നിരുന്ന ഒരു കാലയളവായിരുന്നു. എക്സ്പെഷ്യലി ഇന്റർ ടെസ്റ്റമെന്റൽ പീരിയഡ് നമ്മൾക്കറിയാമല്ലോ, ഏറ്റവും അധികം രാഷ്ട്രീയമായ പ്രയാസം, മതപരമായ പ്രയാസം, സാമ്പത്തികമായ പ്രയാസം ഉണ്ടായിരുന്ന ഒരു കാലയളവാണ്. യഹൂദന്മാർ പീഡിപ്പിക്കപ്പെട്ടിരുന്ന ഒരു കാലയളവായിരുന്നു. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനത്തിൽ പറയുന്നത്, ഇൻ ദ ഫുൾനെസ് ഓഫ് ടൈം ഗോഡ് ഹാസ് സെൻറ് ഹിസ് ഹോളി സൺ. എല്ലാം തികഞ്ഞിരുന്ന ഒരു കാലയളവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അരാജകത്വം നിറഞ്ഞപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്ന ഒരു സന്ദേശം. ബിക്കോസ് ജനങ്ങൾ അത്രമാത്രം പ്രയാസത്തിലായിരുന്നപ്പോൾ ഒരു സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശം കേൾക്കണം, സന്ദേശം വേണം. അത്രമാത്രം ആ സമയം പൂർത്തീകരിക്കപ്പെട്ടിരുന്ന, പൂർണതയായിരുന്ന ഒരു സമയമാണ്. യോഹന്നാന്റെ സുവിശേഷം 1 പറയുന്നുണ്ട്, സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. എന്നും ലോകത്തിൽ ഇരുട്ടുണ്ട്, അന്നും ഇന്നും. എന്നാൽ എന്നും വെളിച്ചവും ലോകത്തിലുണ്ട്. കാലാകാലങ്ങളിൽ ഈ ഇരുട്ട് നിറഞ്ഞ സാഹചര്യത്തെ പ്രകാശപൂർണമാക്കുവാൻ ദൈവം വെളിച്ചം അയച്ചിരുന്നു. ഇതാണ് ക്രിസ്മസ് നൽകുന്ന വലിയ പ്രത്യാശ. നമ്മൾക്കറിയാം, ഇന്നും നമ്മൾ അങ്ങനെ വളരെ, ഇന്ന് എവിടെ തിരിഞ്ഞാലും ആരോട് സംസാരിച്ചാലും ആശങ്കയോടും ആകുലതയോടും കൂടെ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തായിത്തീരും, എങ്ങനെയാകും, വാട്ട് ഈസ് നെക്സ്റ്റ്, വാട്ട് ഈസ് ദ നെക്സ്റ്റ് ജനറേഷൻ ഗോയിങ് ടു ഡു.
ഹൗ ഷാൽ വി ലിവ്? ഒരു ഭയം, നാളെയെ കുറിച്ചുള്ള ആശങ്ക. പക്ഷേ അവിടെ നൽകുന്ന ഒരു വലിയ പ്രത്യാശയാണ്, ഇരുൾ ഒരിക്കലും ഇതിനെ കീഴ്പ്പെടുത്തത്തില്ല. ദാറ്റ് ഈസ് അവർ ഹോപ്പ്, ദാറ്റ് ഈസ് അവർ പ്രത്യാശ. അതുകൊണ്ടാണ് രണ്ടു പ്രാവശ്യം ദൂതൻ മറിയയോടും ആട്ടിടയോരോടും പറയുന്നു, ഭയപ്പെടേണ്ട. ഭയങ്ങൾ നിറയുന്ന സാഹചര്യങ്ങളാണെങ്കിലും ഭയപ്പെടേണ്ട, അതാണ് ക്രിസ്മസിന്റെ സന്ദേശം. മാത്രമല്ല മറിയയുടെ പാട്ട് അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്ന് ഒരു ഭയത്തിന്റെ ശങ്കയുടെ ഒരു കാലയളവാണ് നമുക്കുള്ളതെങ്കിലും മറിയയ്ക്ക് ദൈവത്തെ കുറിച്ചൊരു വലിയ ദൈവബോധം, അവബോധം ഉണ്ടായിരുന്നു. ഹു ഗോഡ് ഈസ് എന്നുള്ളത്, ദൈവത്തിന്റെ ഭുജം അത്ഭുതം പ്രവർത്തിക്കും, അസാധ്യമായത് മനുഷ്യരാൻ അസാധ്യമായത് സാധ്യതമാക്കുന്ന ഒരു ദൈവമെന്ന് മറിയയ്ക്കൊരു ബോധ്യം. ഒരുപക്ഷെ ദൂതനോടുള്ള സംസാരത്തിൽ നിന്നുണ്ടായതായിരിക്കാം, അതിന് മുൻപുണ്ടായതായിരിക്കാം. എന്നാൽ മറിയ നമുക്ക് ലോകത്തിന് നൽകുന്ന ഒരു വലിയ പ്രത്യാശ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് കാണുന്ന ഈ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ മതപരമായ സിറ്റുവേഷൻസ്, there will be a change, a entirely different structure, സിറ്റുവേഷൻസ് വിൽ ബി കമ്മിങ്. അതാണ് പറയുന്നത്, താണവരെ ഉയർത്തുകയും വിശന്നിറക്കുന്നവരെ നിറയ്ക്കുകയും അഹങ്കാരികളെ ചിന്നിപ്പിക്കുകയും ചിതറിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക ക്രമം ഉണ്ടാകും എന്ന് പ്രത്യാശിക്കുകയും ആ പ്രത്യാശയിൽ 100% വിശ്വസിക്കുകയും ചെയ്യുന്നു മറിയ. ക്രിസ്മസ് നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശം അതാണ്, ഇരുൾ കീഴ്പ്പെടുത്തുന്നില്ല എന്ന പ്രത്യാശ. നമ്മുടെ പ്രത്യാശയാണ് പുതിയൊരു ലോകം, എല്ലാ ക്രമങ്ങളും മാറ്റിമറിയപ്പെടുമെന്ന പുതിയൊരു ലോകം വരുമെന്നുള്ള പ്രത്യാശ. ആ പ്രത്യാശയിൽ നമ്മൾക്കുള്ള ഉറച്ച വിശ്വാസം, അതാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. വാസ്തവത്തിൽ നമ്മൾ കാണാത്തതിനെ കണ്ട് വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ, ഞാനിവിടെ വന്നപ്പോഴും ഞാനതിനോട് ചിന്തിച്ച ഒരു കാര്യം, ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരു വലിയ പ്രത്യാശ, ഒരു വലിയ വിശ്വാസം, റിയൽ കമ്മിറ്റ്മെൻറ്റ് ആൻഡ് പാഷൻ ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സമൂഹത്തിൽ വേറിട്ട് പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും അത് കാഴ്ചവെക്കുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അത്ഭുതകരമായിരിക്കുന്നു, ആശ്ചര്യകരമായിരിക്കുന്നു. ദൈവത്തിന്റെ കണ്ണ് ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ പാഷൻ ആൻഡ് കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളുകളെ തിരഞ്ഞെടുത്ത് സമൂഹത്തിന് പ്രയോജനകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ അങ്ങനെ ഒരു കണ്ണ് ജിജിയും അദ്ദേഹത്തിന്റെ പാർട്ട്നേഴ്സിനെ എല്ലാം കണ്ടു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ട് ദൈവം നമുക്ക് നൽകുന്ന പ്രത്യാശയുടെ ഒരു സന്ദേശമാണ് ക്രിസ്മസ്, വിശ്വാസത്തിന്റെ ഒരു സന്ദേശമാണ്. ഇരുൾ നമ്മളെ കീഴ്പ്പെടുത്തത്തില്ല. ഇതുപോലെയുള്ള വെളിച്ചത്തിന്റെ പ്രവാചകരെ ഈ ലോകത്തിന് വെളിച്ചം നൽകുവാനായിട്ട് ആ കണ്ണ് കാണും, തിരഞ്ഞെടുക്കും. ഒരു ഉദാഹരണമാണ് ട്രാവൻകൂർ ഫൗണ്ടേഷൻ. സാധാരണ കേൾക്കുന്ന ഒരു കഥ ഞാൻ ക്രിസ്മസോടനുബന്ധിച്ചുള്ള ഒരു കഥയൂടെ പറയട്ടെ. യേശുവിന്റെ ജനന സമയമായപ്പോൾ ദൂതൻ അന്വേഷിച്ചു നടന്നു, എവിടെ പ്രസവിക്കും, ദൈവപുത്രന് ജനനം നൽകുവാൻ എവിടെ ഇടയുണ്ട് എന്ന്. അങ്ങനെ ദൂതൻ ചെന്ന് മയിലിനോട് ചോദിച്ചു, നിന്റെ കൂട്ടിൽ അല്ലെ നീ ഇരിക്കുന്ന ഈ സ്ഥലത്ത് പ്രസവിക്കുവാനുള്ള അവസരം സ്ഥലം കൊടുക്കാമോ? മയിൽ സന്തോഷത്തോടെ പറഞ്ഞു, യെസ് ഐ വിൽ. എന്നിട്ട് പറഞ്ഞു, വലിയ അഹങ്കാരത്തോടും വലിയ സൗന്ദര്യബോധത്തോടും പറഞ്ഞു, ഞാൻ എൻ്റെ പീലി വിടർത്തി
ഈ നൃത്തമൊക്കെ ചെയ്ത് ഈ കുഞ്ഞിനെ ഞാൻ സന്തോഷിപ്പിക്കാമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടോ ദൂതന് മാലാമയ്ക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. വീണ്ടും പോയി ഒരു സിംഹത്തിൻ്റെ അടുക്കൽ ചെന്നു, നിന്റെ ഗുഹയിൽ അതിനുള്ള സൗകര്യം, പ്രസവത്തിനുള്ള സൗകര്യമുണ്ടോ കുഞ്ഞ് ജനിക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ സിംഹം പറഞ്ഞു, സോ ഹാപ്പി, ഞാൻ ഒരു കുഞ്ഞുപോലും ഇവിടെ കയറാതെ വളരെ സുരക്ഷിതമായിട്ട് ആ കുഞ്ഞിനെ നോക്കും. ഞാൻ ഇവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾ യാതൊന്നും കൊണ്ടും ഭയപ്പെടേണ്ടതില്ല. ഐ വിൽ ടേക്ക് കെയർ ഓഫ് ഇറ്റ് എന്ന് പറഞ്ഞു. മാലാഖയ്ക്ക് അതും ഇഷ്ടപ്പെട്ടില്ല. സംതൃപ്തിയില്ലാത്ത മാലാഖ വീണ്ടും സഞ്ചരിച്ചു, പലരോടും ചോദിച്ചു, പലരും യേസു പറഞ്ഞെങ്കിലും എന്തുകൊണ്ടോ മാലാഖ അതൊന്നും അംഗീകരിച്ചില്ല. അവസാനം പുൽക്കൂട്ടിൽ ചെന്നു. പുൽക്കൂട്ടിൽ ചെന്നപ്പോൾ ഒരു പശുവിനോട് ചോദിച്ചു, ഇവിടെ നമ്മുടെ ദൈവപുത്രന് ജനിക്കുവാനുള്ള അവസരം, സ്ഥലം നൽകാവോ എന്ന് ചോദിച്ചപ്പോൾ പശു പറഞ്ഞു, എനിക്ക് വലിയ സൗന്ദര്യമൊന്നുമില്ല, എനിക്കൊന്നും വലുതായിട്ട് തരുവാനൊന്നുമില്ല, എനിക്കാകപ്പാടെ ഉള്ളത് ഇന്ന് എൻ്റെ ഭക്ഷണമായ ഈ പുല്ലാണ്. ഈ പുല്ല് വേണമെങ്കിൽ നിങ്ങൾക്ക് മെത്തയായിട്ട് ഉപയോഗിക്കാം. എനിക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല, എൻ്റെ വാലുകൊണ്ട് ഈച്ചയൊക്കെ വരാതെ ഒന്ന് ആട്ടി ഞാൻ വാലാട്ടി ഈച്ചയെ ഓടിക്കാം എന്ന്. ക്രിസ്മസിൻ്റെ സന്ദേശം ഇതിനകത്തുണ്ട്, ത്യാഗത്തിൻ്റെ സന്ദേശം. ഒരു നേരത്തെ ഭക്ഷണം നൽകുക, പശുവിനത്രേ സാധിക്കത്തുള്ളൂ. നമ്മൾ കുറച്ച് പേർ, നമ്മൾ പലരും വായിച്ചിട്ടും അല്ലെങ്കിൽ അറിഞ്ഞിട്ടും ഉള്ളതാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന്. ചെറിയ ചെറിയ കാര്യങ്ങളുടെ ദൈവമാണ്. വലിയ ത്യാഗങ്ങളൊന്നും ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല. സ്മോൾ തിങ്സ്, ഒരു ചെറിയ കാര്യം നമുക്ക് ചെയ്യണം. എൻ്റെ വാലുകൊണ്ട് നാട്ടി ഒരു ഈച്ചയെ ഓടിക്കുന്ന ഒരു വലിയ വലിയ ത്യാഗം. ത്യാഗം ഉൾപ്പെടാത്ത ഒരു സ്നേഹവും സ്നേഹമല്ല. ഐ ബിലീവ് ഇൻ ഇറ്റ്. ത്യാഗം ഉൾപ്പെടാത്ത ഒരു സ്നേഹവും സ്നേഹപ്രകടനവും ഇറ്റ്സ് നോട്ട് ലവ്. എവിടെ ത്യാഗമുണ്ടോ അത് മാത്രമേ ഉള്ളൂ സ്നേഹം അല്ലെങ്കിൽ ത്യാഗം എന്നത്. ഈ ത്യാഗം, സ്മോൾ തിങ്സ്, ചെറിയ ചെറിയ ത്യാഗങ്ങൾ ചെയ്യുവാൻ എല്ലാ കാലത്തും എക്കാലത്തും പ്രായഭേദ്യമെന്നേ, പ്രായഭേദമന്യേ, 80 വയസ്സായാലും 90 വയസ്സായാലും ത്യാഗമെന്നും ത്യാഗമാണ് ക്രിസ്മസ് നമ്മളോട് പറയുന്നതാണ്. ലേവ്യ പുസ്തകം 27-ാം അധ്യായത്തിൽ നിങ്ങൾ ചിലർക്കൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും. അവിടെ ഒരു വില നൽകുന്നുണ്ട്. ദ വർത്ത് ഓഫ് എ പേഴ്സൺ ഡിപെൻഡ്സ് ഓൺ ദ എബിലിറ്റി ആൻഡ് ഈവൻ ദ സെക്സ്. സ്ത്രീയാണേലും പുരുഷനാണേലും അതിന് വ്യത്യസ്തതയുണ്ട്. ആരോഗ്യമനുസരിച്ചാണ് 10 ശേക്കലോ 20 ശേക്കലോ എന്ന് നിശ്ചയിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ വാല്യൂ അങ്ങനല്ല. പ്രായമനുസരിച്ചോ ആരോഗ്യവും അനുസരിച്ചല്ല ദൈവം വാല്യൂ നിശ്ചയിക്കുന്നത്. ഈ പശുവിനെ വാല്യൂവിനേക്കാളും നമ്മൾ എപ്പോഴും വാല്യൂ കൊടുക്കുന്നത് ഒരു പക്ഷെ സിംഹത്തിനായിരിക്കും, മയിലിനായിരിക്കും സൗന്ദര്യമുള്ളത്. പക്ഷെ ദൈവ ബോധത്തിൽ അല്ലെങ്കിൽ ദൈവം നൽകുന്നത് എല്ലാവർക്കും തുല്യ വാല്യൂ ആണ്. 2 കാശും 300 വെള്ളിക്കാശും വിലയുള്ള തൈലവും തത്വത്തിൽ തുല്യമാണ്, തുല്യമാണ്. നമ്മുടെ മൂല്യം നിശ്ചയിക്കുന്നത് നമ്മുടെ കഴിവല്ല, നമ്മുടെ ത്യാഗമാണ്. നമ്മുടെ മൂല്യം നിശ്ചയിക്കുന്നത് നമ്മുടെ കഴിവല്ല, ഇറ്റ്സ് അവർ ത്യാഗമാണ്. ത്യാഗമുള്ള മനസ്സാണ്. ത്യാഗമുള്ള മനസ്സുള്ളിടത്തെ സന്തോഷവും ലഭിക്കൂ. ഇവിടെ തീർച്ചയായിട്ടും ഇത്രത്തോളം സന്തോഷവും സഹവാസവും ഐക്യതയും ഒക്കെ ഉള്ളത് ത്യാഗത്തിൻ്റെ മനോഭാവം നമ്മളിൽ ഓരോരുത്തരിലും ഉള്ളത് കൊണ്ടാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, പല ഡോക്ടേഴ്സ് ഇവിടെ വരുന്നുണ്ട്, സേവനം അനുഷ്ഠിക്കുന്നുണ്ട്, ത്യാഗത്തോടുകൂടെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ സ്റ്റാഫിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ഐ നോ ഇറ്റ് ഈസ് ഡിഫിക്കൾട്ട് ബിക്കോസ് എനിക്കും ഇതുപോലെയുള്ള പല പ്രസ്ഥാനങ്ങളുണ്ട്, കുഞ്ഞു കുട്ടികളുടെ ഉണ്ട്, മെന്റലി ഫിസിക്കലി ചലഞ്ച്ഡ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമുണ്ട്, ഓൾഡ് ഏജ് ഹോമുണ്ട്. ഇതൊക്കെ സ്ത്രീജനസഖ്യമായിട്ട് നടത്തുന്നുണ്ട്. ഇന്ന് വാസ്തവത്തിൽ രാവിലത്തെ ക്രിസ്മസ് കരോള് 3 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങളുടെ ക്രിസ്മസ് കരോളായിരുന്നു. ഞങ്ങൾക്കൊരു ബേബിലാൻഡ് എന്ന് പറഞ്ഞ നേഴ്സറി ക്ലാസ് ഉണ്ട്. അതുപോലെ ആഷാഭൻ എന്ന് പറയുന്നത് ഞങ്ങൾ മെന്റലി ഫിസിക്കലി ചലഞ്ച്ഡാണ്. സോ ഐ നോ ഹൗ ഡിഫിക്കൾട്ട് ഇറ്റ് ഈസ് ടു മാനേജ്. അത് ത്യാഗത്തോടുകൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. സോ ദിസ് ഇസ് ലിവിംഗ് ക്രിസ്മസ്. ഇറ്റ്സ് നോട്ട് ദ മെസ്സേജ്. വി ആർ എക്സ്പീരിയൻസിങ് the message of Christmas today, here, today. So I really appreciate
all of you and the Travancore Foundation for arranging it so wonderfully and making and giving us the feel of Christmas. അതുകൊണ്ട് ക്രിസ്മസ് സന്ദേശം എന്ന് പറയുന്നത് ത്യാഗത്തിൻ്റെ സന്ദേശമാണ്, ക്രിസ്മസ് എന്ന് പറയുന്നത് പ്രത്യാശയുടെ സന്ദേശമാണ്, വിശ്വാസത്തിൻ്റെ സന്ദേശമാണ്. ഇരുൾ കീഴ്പ്പെടുത്തത്തില്ല എന്നുള്ള നമ്മുടെ പ്രത്യാശ ആ പ്രത്യാശയിൽ തുടർന്നും ജീവിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. 2019 ക്രിസ്മസ് നമ്മൾക്ക് ഏവർക്കും സന്തോഷകരവും അനുഗ്രഹപ്രദവും പ്രത്യാശയുള്ളതും അതുപോലെ ത്യാഗനിർഭരവുമായതും ആയിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ഇവിടെ വിളിച്ച് എനിക്കും ഇതിൽ പാർട്ടാകാൻ ഇടയായതിലുള്ള സന്തോഷവും നന്ദിയും അറിയിക്കട്ടെ. ഓരോ
ഓപ്പറേഷന്റെ ഫലമായിട്ട് അസുഖത്തിന്റെ ഫലമായിട്ട് ഓപ്പറേഷനായി ആ ഓപ്പറേഷന്റെ ടൈം അവിടെ കിട്ടാഞ്ഞത് കാരണമാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നു അന്ന് മുതൽ ഇവര് ഇവിടെ കാണിക്കുന്നതായ സ്നേഹവും പെരുമാറ്റവും പ്രവൃത്തിയും എപ്പോഴും അംഗീകരിക്കാതെ നിവൃത്തിയില്ല. കറേറ്റിയാൽ എന്ന് പറയുന്ന സ്ഥലം ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഞാനിവിടെ വന്നു കഴിഞ്ഞു യൂട്യൂബിനകത്തും എന്റെ റിലേറ്റീവ്സ് പറഞ്ഞു ഇവിടെ ഇങ്ങനെ സ്ഥലമുണ്ട് അവിടെ പോകാം നമുക്ക് നോക്കാം എന്താ ചെയ്യണത്. ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് എയർപോർട്ടിൽ നിന്നും ആസ്ട്രോമെഡ് സിറ്റിയിൽ പോയി അവിടെ ഒരു മേജർ ഓപ്പറേഷൻ ചെയ്ത് നടത്തല് പല രണ്ടായിട്ട് വിഭജിച്ചിരുന്നതായ എന്നെ ഏറ്റി നടത്തുവാനുള്ളതായ ഓപ്പറേഷൻ ഏതാണ്ട് 6.5 മണിക്കൂർ നേരം കണ്ടിന്യൂസ് ആയിട്ട് അവർ ചെയ്തു. അവിടെ നിന്നാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് ഫിസിയോതെറപ്പി ചെയ്തു മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോഴേ വലിയ കുഴപ്പമില്ലാതെ നടക്കാം, ഓടാൻ പറ്റിയല്ല, പണ്ട് കളിക്കുമായിരുന്നു, അതൊന്നും പറ്റിയല്ല. അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയ മിസ്റ്റർ ജിജി സാറിനും ഫാമിലിയെയും ഒരിക്കലും മറക്കുവാൻ നമുക്ക് പറ്റുകയില്ല. ഇവിടെ വന്നിരിക്കുന്ന ഇവിടെ ഞങ്ങൾ ഏതാണ്ട് ഇപ്പോഴും 70 പേരുണ്ട്. ഒരു കുടുംബം പോലെ വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും സന്തോഷമായിട്ടും ചെലവഴിക്കുന്നു. ഇതിന്റെ പുറകിൽ ജോലി ചെയ്യുന്നതായ അനേകം അനേകം പേരുണ്ട്. അവർക്ക് ഓരോരുത്തർക്കും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും നാമത്തിൽ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണ്. ഇത്ര സഹോദര സ്നേഹത്തിൽ കാര്യങ്ങൾ പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നടത്തുകയും ചെയ്യുന്നതായ ഒരു സ്ഥാപനം വേറെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അതിന്റെ പുറകിൽ നിൽക്കുന്ന അനേകം പേരുണ്ട്. ഈ ക്രിസ്മസിന്റെ സമയത്ത് അവർക്ക് ഞങ്ങൾക്ക് ചാൻസ് തരാനുള്ളതായ ഇവിടുത്തെ ഇവരെ പ്രതിനിധീകരിച്ച് എന്തെങ്കിലും പറയാനുള്ളതായ ചാൻസ് തന്നതിൽ ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മഴ ഓരോ തുള്ളി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ഥാപനം മുൻകൂട്ട് പുരോഗമിക്കട്ടെ. ഏറ്റവും മനോഹരമായി തീരട്ടെ. ക്രിസ്മസിന്റെ ഈ സീസണില് ഓരോരുത്തർക്കും ക്രിസ്മസ് ആശംസകളും ഞങ്ങളുടെ സ്നേഹത്തിലുള്ളതായ നിങ്ങളുടെ പെരുമാറ്റം പ്രവൃത്തിയും മുൻകൂട്ട് തുടരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തർക്കും സന്തോഷത്തിൽ സ്നേഹത്തിൽ ഉള്ളതായ ജീവിതം പുതുവർഷം നേരുന്നു. ഏവർക്കും നമസ്കാരം, നന്ദി. റിപ്പോർട്ട് രാവിലെ നോക്കിയപ്പം 3:30 വെളുപ്പിനെ 4 വരെ അതിശക്തമായ മഴ ചങ്ങനാശ്ശേരി. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന എല്ലാവർക്കും നന്ദി പറയട്ടെ. പ്രത്യേകിച്ച് കൃത്യസമയത്ത് തന്നെ നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്ന ഡോക്ടർ സൂസൻ തോമസ് കൊച്ചമ്മ, ഞാൻ ക്ഷമാപണം ചെയ്യുന്നു. കാരണം പ്രോഗ്രാം ഷീറ്റിൽ സെക്കൻഡ് ഹാഫിലാണ് മെയിൻ മെസ്സേജ് കൊടുത്തത്. പ്രോഗ്രാം അനുസരിച്ച്, ഡയസിസിന്റെ പ്രോഗ്രാം അനുസരിച്ച് തിരുമേനിയും ഇന്ന് മറ്റൊരിടത്താണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്ത് മിക്കവാറും താമസിച്ചായിരിക്കും വരുന്നത്. അതുകൊണ്ട് ആദ്യ ഭാഗം കൊടുക്കേണ്ട രണ്ടാം ഭാഗം ആക്കിയതാണ്, ക്ഷമിക്കണം. എന്നാൽ നമ്മളെ എല്ലാവരും ഇരുത്തി ചിന്തിപ്പിക്കാത്ത രീതിയിൽ കൊച്ചമ്മ സന്ദേശം തന്നു, കൃത്യസമയത്ത് വന്നു. ഞങ്ങളോട് സഹകരിച്ച ഡോക്ടർ സൂസൻ തോമസ് കൊച്ചമ്മയ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു. തെന്നിന്ത്യയും ശ്രീലങ്കയും ഉൾപ്പെടെയുള്ള 24 അതിരൂപതയിൽ ഏതാണ്ട് 50 ലക്ഷത്തോളം വിശ്വാസികളുടെ സ്ത്രീ ശബ്ദമാണ് കൊച്ചമ്മ. കൊച്ചമ്മയോട് കാര്യം പറയട്ടെ, ഞാന് ഇവിടെ പലരും പറഞ്ഞു ജിജി ഫിലിപ്പ് നല്ല, ജിജി ഫിലിപ്പ് ഒന്നുമല്ല, ഞാൻ നിങ്ങളെപ്പോലെ സാധാരണ ഒരു മനുഷ്യനാണ്. നിങ്ങളെപ്പോലെ ഞാൻ പറയുമ്പോൾ വെറും സാധാരണ മനുഷ്യൻ. എന്തുകൊണ്ടോ ഈ പോഷക ഈ പോഷക്കുള്ള മനുഷ്യനെ ദൈവത്തിൽ പ്രസാദമായി കൊച്ചമ്മ പറഞ്ഞ പോലെ
കാലി തൊഴുത്ത് കണ്ടുപിടിച്ച പോലെ. അല്ലാതെ ഇതിങ്ങനെ നടക്കുന്നത് എൻ്റെ കൂടെ നിൽക്കുന്ന 127 സ്റ്റാഫിൻ്റെ അവരുടെ കൂട്ടായ യത്നമാണ്. അവരില്ലെങ്കിൽ സാധിക്കുകയില്ല. വളരെ നന്ദി എൻ്റെ സ്റ്റാഫിന് ഈ പ്രോഗ്രാം ഇത്ര വിജയകരമാക്കിയതിന്. ഫെലിസിറ്റേഷൻ പറഞ്ഞ ബാബുസാറ് ഞങ്ങളുടെ ഫാമിലി മെമ്പറാണ്. എൻ്റെ ബോർഡ് കൊളീഗ് ഫിലിപ്പ് കെ ജോൺ ഫിന്നിന്ന് ഞങ്ങൾ വിളിക്കും. ഞങ്ങളുടെ ആദ്യം തൊട്ട് ഇത് ഇൻസെപ്ഷൻ തൊട്ട് എനിക്ക് പ്രചോദനം തന്നത് ബഹുമാനപ്പെട്ട ഫിലിപ്പ് കെ ജോണാണ്, ഫിനിയാണ്. കാരണം ഞാനിതൊക്കെ ചെയ്യാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം വഴിയിൽ കണ്ട സാധാരണക്കാരനായ ഒരു വൃദ്ധനെ സ്വന്തം വീട്ടിൽ പാർപ്പിച്ച് സംരക്ഷിക്കുകയുണ്ടായി. അപ്പോൾ അതാണ് എൻ്റെ ഇൻസ്പിറേഷനായത്. അപ്പം ഇന്നും അദ്ദേഹത്തിൻ്റെ പിന്തുണ. താങ്ക് യു ഫിനി. മാത്യു സാറ് ചുരുക്കമായിട്ട് പറഞ്ഞു ഹൃദയത്തിൻ്റെ ഭാഷയിൽ. മാത്യു സാറ് ഞങ്ങൾക്ക് ചുക്കില്ലാത്ത കഷായം പോലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. താങ്ക് യു മാത്യു സാർ. അവർ കൺസൾട്ടൻസ് ഡോക്ടർ ജെ ജേക്കബ് ഇതിൻ്റെ ആരംഭം മുതൽ ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചപ്പം മുതൽ വേണ്ടുന്ന നിർദ്ദേശങ്ങളും സപ്പോർട്ടും തന്നു. ഇന്നും എല്ലാ പ്രാവശ്യവും വരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നു. സാറിന് കുടുംബമായിട്ട് വന്നിട്ടുണ്ട്, നന്ദി പറയുന്നു. ഡോക്ടർ ജോസഫ് ജോൺ എങ്ങനെ വാക്ക് പറയണം, എങ്ങനെ നന്ദി പറയണം എന്ന് അറിഞ്ഞുകൂടാ. കാരണം വളരെ യാദൃശികമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ പിതാവ് ഇവിടെ വന്നു, ഏകദേശം 1.5 വർഷത്തോളം നമ്മുടെ ഉണ്ടായിരുന്നു. അതിനുശേഷം സാറ് ഒരു പക്ഷേങ്കിൽ ബിലീവേഴ്സ് ചർച്ചിലെ ചീഫ് ഫിസിഷ്യനാണ്. അപ്പോൾ സാധിക്കുമോ ഞങ്ങളോടൊപ്പം എല്ലാ ആഴ്ചയിലും വരുവാൻ, സഹകരിക്കുവാൻ, ഇവിടെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങൾ ശങ്കിച്ചു. എന്നാൽ പിതാവിൻ്റെ കാലശേഷവും ഞങ്ങളോടൊപ്പം വന്ന് സഹകരിച്ചു, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നു. സാറും ഫാമിലിയായിട്ട് കടന്നു വന്നിട്ടുണ്ട്. താങ്ക് യു വെരി മച്ച് സാർ. മാത്യു സാർ, ഡോക്ടർ മാത്യു ഊന്നുങ്ങൽ, ഡോക്ടർ അന്ന മാത്യു എങ്ങനെ വാക്കുകൊണ്ട് നന്ദി പറയണം എന്ന് അറിഞ്ഞുകൂടാ. കാരണം അത് പേഴ്സണൽ ആണെങ്കിലും ഒഫീഷ്യൽ ആണെങ്കിലും ഇതിനോടനുബന്ധിച്ചാണെങ്കിലും സോഷ്യൽ ആണെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് സർക്കാരിലായിക്കോട്ടെ, പൊളിറ്റിക്കൽ ലെവലിലായിക്കോട്ടെ, ഏത് രീതിയിലാണെങ്കിലും എന്ത് നിർദ്ദേശങ്ങളും ഒരു മടിയും കൂടാതെ ഏത് സമയത്തും ഇനി രാത്രിയിൽ എമർജൻസിക്കാണെങ്കിലും ഓടി വന്ന് ചെയ്തു തരുന്ന ഡോക്ടർ മാത്യു കുന്നുങ്ങൽ രണ്ടുപേരും കടന്നു വന്നിട്ടുണ്ട്. താങ്ക് യു വെരി മച്ച്. ഡോക്ടർ കുഞ്ഞപ്പൻ ജോൺ, ഡോക്ടർ വിമല ആൻറ്റി, ഫാമിലി അവരെ മറക്കാൻ സാധിക്കില്ല. കാരണം അവരൊരു പ്രചോദനമാണ്. ഇങ്ങനെയുള്ള അവരുടെ മിഷൻ പ്രവർത്തനവും മിഷൻ ആയിട്ടുള്ള എന്ത് പ്രവർത്തനത്തിനും അവരുടെ സാന്നിധ്യം, സഹകരണം. താങ്ക് യു വെരി മച്ച്. ആ കുടുംബത്തിനെ അവരുടെ നന്ദിയോടെ ഓർക്കുന്നു. സ്പെഷ്യൽ താങ്ക്സ് ടു ഓൾ ദി ഇൻവൈറ്റീവ്സ് ഫ്രോം ബി സി എം സി എച്ച്, ടി എം എം, കാരിത്താസ്, സെന്റ് തോമസ് ചെത്തിപ്പുഴ, അലക്സാണ്ടർ മുതലാളി സാർ, സാലി ആൻറ്റി, ഇവർ രണ്ടുപേരും കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പരിചയപ്പെട്ട് കാണും. ഞങ്ങൾ കോട്ടയത്ത് ഞങ്ങൾക്കൊരു പ്രോജക്ട് തരുവാനായിട്ട് അവർക്ക് മനസ്സ് തോന്നി. അത് അതിൻ്റെ ആരംഭ ഘട്ടത്തിലാണ്. അവരിന്ന് കടന്നു വന്നിട്ടുണ്ട്. നന്ദി പറയുന്നു. ഗസ്റ്റ് ഓഫ് ഓൾ അവർ ബിലവഡ് റെസിഡൻസ് എല്ലാവർക്കും കടന്നു വന്നതിനുള്ള നന്ദി പറയുന്നു. അവർ ഗസ്റ്റ് ഫ്രം കാനം, താങ്ക് യു ഫോർ കമ്മിങ് ജോയിനിങ് ദിസ് ഈവനിങ്. ജേക്കബ് സാർ, ഇത്ര മനോഹരമായി നമ്മൾ ഈ കുട്ടികളെ പാടിപ്പിക്കത്തക്കവണ്ണം പരിശീലനം കൊടുത്തു. എന്റെ വർഷം 4 മാസമായിട്ട് ഇത് തുടർമാനമായിട്ട് നടന്നു വരുന്നു. സാറ് ഒരുപാട് പ്രയത്നിച്ചു. എനിക്ക് തോന്നുന്നു ഇതുവരെ 10ാമത്തെ വർഷമാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഇങ്ങനെ പ്രോഗ്രാം നടത്തിയിട്ട്. ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നി, നന്നായി പാടിയതായിട്ട്. താങ്ക് യു ജേക്കബ് സാർ. ഓർഗനൈസ് ജെയ്സൺ, താങ്ക് യു വെരി മച്ച്. മെമ്പേഴ്സ് ഓഫ് ദ കോയർ ടീം, അവർ അധ്വാനിച്ചു, കഠിന പ്രയത്നം ചെയ്തു, അതിന്റെ റിസൾട്ട് ഇന്ന് കാണാൻ നിങ്ങൾക്ക് സാധിച്ചല്ലോ. താങ്ക് യു കോയർ ടീം. നോ പ്രോഗ്രാം വിൽ ബി കമൻസ് വിത്തൌട്ട് പ്ലാനിങ്. ഇതിന്റെ പിന്നിൽ അധ്വാനിച്ച ചില വ്യക്തികൾ, പ്രത്യേകിച്ച് ലീഡർഷിപ്പ് കൊടുത്ത മഞ്ജു ഫിലിപ്പ്, സിസ്റ്റർ ഡെയ്സി വർഗീസ്, അവർ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടാണ് വോളണ്ടിയേഴ്സും അതിന്റെ പിന്നിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുവാൻ ഇടയായത്. ആ ടീമിനെ മൊത്തമായിട്ട് ഞാൻ നന്ദി പറയുന്നു. സപ്പോർട്ട് ഫ്രം ലൈറ്റ് ആൻഡ് സൗണ്ട്, കേറ്ററേഴ്സ്,
ബിനോയ് എല്ലാവരെയും ഞാൻ നന്ദി പറയുന്നു. പക്ഷേ ഏറ്റവും മനോഹരമാക്കിയത്, പിന്നെ കൊഴിപ്പിച്ചത് ലാസ്റ്റ് ബട്ട് നോട്ട് ദ ലീസ്റ്റ് രണ്ട് വ്യക്തികളാണ് നിങ്ങൾക്കറിയാം ഇത് ആങ്കർ ചെയ്ത്, സാം തോമസും വർഷ എലിസബത്തും. സാം തോമസ് മാസ്റ്റർ സാം തോമസ് ഈസ് ജസ്റ്റ് ഡേസി വോഗീസിന്റെ മകനാണ്, 12th പഠിക്കുന്നു. മനോഹരമായിട്ട് അത് ചെയ്തു. താങ്ക് യു സാം. വർഷ ഐ തിങ്ക് ഷീസ് എ 12th സ്റ്റാൻഡേർഡ് ഹൈസ്കൂൾ സ്റ്റുഡൻറ്റ്. മഞ്ജു ഫിലിപ്പിന്റെ മോളാണ്, ഒന്നാംതാനത്ത് അവർ താമസിക്കുന്നു. താങ്ക് യു വർഷ ആൻഡ് താങ്ക് യു ഓൾ. താങ്ക് യു വെരി മച്ച്. കൃപയോർത്ത് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങൾ പാപികളും ദോഷികളും ഒക്കെ ആകുന്നു. നിങ്ങളുടെ ഇതൊന്നും കൂടാതെ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ നിന്റെ അനുഗ്രഹത്തിനായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, കർത്താവേ, ഞങ്ങൾ നൽകിയ ഈ സ്ഥാപനത്തിന് വേണ്ടി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ, ഈ സ്ഥാപനത്തിൽ വരുവാനും ഞങ്ങളുടെ അസുഖങ്ങൾക്കൊക്കെ സൗഖ്യം ലഭിക്കാനും ലഭിച്ച അനുഗ്രഹത്തിനായിട്ട് സ്തോത്രം. ഇങ്ങനെയൊരു സ്ഥാപനം ഉണ്ടാക്കിയ പ്രിയപ്പെട്ടവരെ ഈ സമയത്ത് ഓർക്കുന്നു. കർത്താവെ, ദൈവപിടിയിൽ ശ്രദ്ധിച്ച് അതനുസരിച്ച് കർത്താവെ ഈ പ്രായാധിക്യത്തിലാകുന്ന അവസരങ്ങളിൽ താമസിക്കാനും വേണ്ടി സ്ഥാപിച്ച ഈ സ്ഥാപനത്തെ നിന്റെ പാദപീഠത്തിലേക്ക് താഴ്ത്തി സമർപ്പിക്കുകയാണ്. അനേകർ കർത്താവെ ഇതിൽ നിന്ന് രക്ഷ പ്രാപിച്ച് മടങ്ങിപ്പോയിട്ടുണ്ടല്ലോ. അതുപോലെ അസുഖത്തോടുകൂടി വന്നവരും കർത്താവെ പല മരണത്തിലേക്കും കടന്നു പോയിട്ടുണ്ട്. എങ്കിലും ഇത് ഞങ്ങൾക്കൊരു വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു സ്ഥാപനമാണെന്ന് ഞങ്ങൾ കർത്താവെ വിശ്വസിക്കുകയും ഞങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളിൽ യാതൊരു നന്മ പ്രവൃത്തികളുമില്ല, എങ്കിലും നിന്റെ കൃപയാൽ ഞങ്ങളെ ഇത്രത്തോളം നീ കൊണ്ടുവന്ന അനുഗ്രഹത്തിനായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ പാപികളാകുന്നു, ദോഷികളാകുന്നു. കർത്താവെ, ദോഷങ്ങളൊന്നും ഞങ്ങളോട് കണക്കിടാതെ കർത്താവെ ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹത്തിനായിട്ട് സ്തോത്രം. ഇന്ന് ഈ ഇത്രയും മംഗളകരമായി ഇത് നടക്കുവാൻ നൽകിയ കാലാവസ്ഥയെ സമയത്ത് ഓർക്കുന്നു. കർത്താവെ, പ്രകൃതിയെ അവിടുന്ന് അനുകൂലമാക്കി തന്നതിനായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ലോകം അന്ധകാരത്തിലേക്ക് പോവുകയാണല്ലോ. സകലരും കർത്താവെ നിന്റെ സന്നിധാനത്തിൽ കടന്നു വരുവാനും ഞങ്ങളുടെ ആവശ്യങ്ങളെ നിന്റെ മുൻപിൽ നിർത്തുവാനുമുള്ള അനുഗ്രഹം അടിയങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ വരുന്ന കുറവുകളോട് നിശമിക്കണമേ, മാനവും മഹത്വമോടും തന്നെ എടുത്തു കൊള്ളണമേ. സകലതും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ കൃപയോടെ കേൾക്കണമേ. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവാകുന്ന ത്രിയേയ ദൈവത്തിന്റെ അനുഗ്രഹം.